Hello, welcome back to Learning. Physics il ninnulla korchu previous year questions aanu nammal innu discuss cheyan povunnathu. So namukku nokkam. First question, Ohm's law states that Ohm's law statement aanu namukku ellarkum ariyannadana endana V is equal to I into R. Voltage, I for current and R for resistance. V is equal to IR ennulladana Ohm's law statement varunathu. V is equal to IR. Option A is the correct answer. Next one, choose the odd one. Electromagnetic force, gravitational force, strong nuclear force and spring force. So, ഈ കൂട്ടത്തിൽ ഒരുമിച്ച് വരാത്തത് electromagnetic force, gravitational force, strong nuclear force, spring force ആണ് വരുന്നത്. So, ഇതിൽ odd one out ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഏതായിരിക്കും? Spring force അല്ലേ? Option D. Option D is the correct answer. Next one, earth magnetism is due to ഏത് effect കൊണ്ടാണ് earth magnetism? Dynamo effect, Doppler effect, solar effect and Magnus effect, and it is Doppler effect, solar effect, Magnus effect ഒന്നും അതുമായിട്ട് relate ചെയ്തിട്ടില്ല. Dynamo effect. Dynamo effect ആണ് earth magnetism is due to dynamo effect. Option A. Next one, which principle is used to check the correctness of an equation? ഒരു equationന്റെ correctness check ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന principle ഏതാണ്? Principle of continuity, principle of parallax, principle of conduction, principle of homogeneity. So, principle of homogeneity is used to check the correctness of an equation. Option D. Next one, acronym laser. Laser stands for എന്താണ്? Light amplification by stimulated emission of radiation. അപ്പോൾ ഇതുപോലെ ഫിസിക്സിൽ വരുന്ന ടേംസിന്റെ ഒക്കെ ഈ പറഞ്ഞ പോലെ ഫുൾ ഫോംസ് ഒക്കെ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എക്സാമിന് വരുമ്പോൾ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. സോ ഹിയർ ഓപ്ഷൻ എ ഈസ് ദ കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് വൺ, ഇൻ എ യൂണിഫോം സർക്കുലർ മോഷൻ ഏതാണ് കോൺസ്റ്റന്റ് എന്നാണ് ഓപ്ഷനിൽ പറയുന്നത്? വെലോസിറ്റി ആണോ, ഡിസ്റ്റൻസ് ആണോ, ഡിസ്പ്ലേസ്മെന്റ് ആണോ, സ്പീഡ് ആണോ? യൂണിഫോം സർക്കുലർ മോഷനിൽ ഏതായിരിക്കും കോൺസ്റ്റന്റ് ആയിരിക്കുക? ഇറ്റ് ഈസ് സ്പീഡ് അല്ലെ? സ്പീഡ് ആണ് കോൺസ്റ്റന്റ് ആയിരിക്കുക. ഓപ്ഷൻ ഡി. നെക്സ്റ്റ് വൺ, ദി പ്രോസസ് ഓഫ് ഡെലിബറേറ്റ് അഡീഷൻ ഓഫ് ഡിസൈറബിൾ ഇംപ്യൂരിറ്റി ഇൻ ആൻ ഇൻട്രിൻസിക് സെമി കണ്ടക്ടർ. ഇൻട്രിൻസിക് സെമി കണ്ടക്ടറിൽ നമ്മൾ ഇംപ്യൂരിറ്റി ആഡ് ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് ഡോപ്പിംഗ് അല്ലെ? ഡോപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വി വിൽ ഗെറ്റ് എക്സ്ട്രിൻസിക് സെമി കണ്ടക്ടർ. അതിൽ പി ടൈപ്പും എൻ ടൈപ്പും ഒക്കെ നമ്മൾ കിട്ടും. സെമി കണ്ടക്ടർ ഫിസിക്സിന്റെ ബേസിക്സിൽ നമ്മൾ പഠിക്കുന്ന കാര്യമാണ്. സോ ദ പ്രോസസ് ഓഫ് ഡെലിബറേറ്റ് അഡീഷൻ ഓഫ് ഡിസൈറബിൾ ഇംപ്യൂരിറ്റി ഇൻ ആൻ ഇൻട്രിൻസിക് സെമി കണ്ടക്ടർ ഈസ് നോൺ ആസ് ഡോപ്പിംഗ്. ഓപ്ഷൻ എ. Next one, in 1921, Albert Einstein was awarded Nobel Prize in study of എന്തിന്റെ പഠനത്തിനാണ് ഐൻസ്റ്റീന് നോബൽ പ്രൈസ് കിട്ടിയത്? ജനറൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് ഇറ്റ് ഈസ് ഫോട്ടോ ഇലക്ട്രിക് എഫക്ട്. ഓപ്ഷൻ ബി ഇസ് ദ കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് വൺ, ഹെൻറി ഇസ് എ യൂണിറ്റ് ഓഫ്. ഹെൻറി ഏതിന്റെ യൂണിറ്റ് ആണ്? കപ്പാസിറ്റൻസ്, റെസിസ്റ്റൻസ്, ഇൻഡക്ടൻസ് ആൻഡ് റിയാക്ടൻസ്, ആൻഡ് ഇറ്റ് ഈസ് ഇൻഡക്ടൻസ്. എല്ലാത്തിന്റെയും യൂണിറ്റ് പഠിച്ചു വെക്കണം കേട്ടോ. എല്ലാത്തിന്റെയും യൂണിറ്റ്സ് നമുക്ക് അറിഞ്ഞിരിക്കണം. എല്ലാ ഫിസിക്കൽ ക്വാണ്ടിറ്റീസിന്റെയും യൂണിറ്റ്സ് പഠിച്ചു വെക്കാം. Next one, the superposition of a low frequency message signal on a high frequency carrier wave is called communication എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഒരു ലോ ഫ്രീക്വൻസി മെസ്സേജ് സിഗ്നൽ ഹൈ ഫ്രീക്വൻസി കാരിയർ വേവുമായിട്ട് സൂപ്പർ ഇമ്പോസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിന്റെ പേരാണ് ഇറ്റ് ഈസ് മോഡുലേഷൻ. ഇറ്റ് ഈസ് മോഡുലേഷൻ. ഓപ്ഷൻ ബി. സോ ഇറ്റ് ഈസ് ദ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഓഫ് ദിസ് സെഷൻ. ഇനി നമ്മൾ ഇതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻ എല്ലാ സബ്ജക്ട്സിലെയും ചെയ്യുന്നതായിരിക്കും. സോ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് എല്ലാ ക്വസ്റ്റ്യൻസും പഠിച്ച് എക്സാമിന് പോകുക. Thank you.